രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. കൃഷ്ണ പ്രണാമം. ഉപജ്ഞാനതിമിരാന്തസ്യ നാനാഞ്ഛിനാശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സാരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांता राधा कांता नमोस्तुते. तप्त कांचन गौरांगी राधे वृंदावनेश्वरी क्षपानुसुते देवी प्रणमामि हरिप्रिये. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശിഷ്യാദ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മൈസൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോ ഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭക്തിശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ सद्गुरुं मन्महातनामन्निष्ठारकमद्भाग्यामदानन्दानमोस्तुते. श्रीमद् भागवतम की जय. श्रील प्रभुपाद की जय. श्रीमद् भागवतम स्कंदം 1 അധ്യായം 19 ശുദ്ധാഗമനം ശ്ലോകം 21. 21 അല്ലേ എടുക്കേണ്ടത്? അത് കുറച്ചേ ഭാവാർത്ഥം പറയണം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവേ വയം താവതിഹാ സ്മഹേഥ കലേവരം യാവദസോ വിഹായ. ലോകം പരം വിരജസ്കം വിശോകം യാസ്യത്യയം ഭാഗവത പ്രധാനഃ. കേൾക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ സർവം വയം താവതിഹാ സ്മഹേഥ സർവേ വയം യാവദസോ വിഹായ. ലോകം പരം വിരജസ്കം വിശോകം യാസ്യത്യയം ഭാഗവത പ്രധാനഃ. ഭാഗവതയുടെ മുകളിലുള്ള സംസ്കൃതം ശ്ലോകത്തിൽ ഭാഗവത എന്നാണ്. ഭഗവത എന്ന് വായിക്കുമ്പോഴാണ് കിട്ടുന്നില്ല. അപ്പൊ നിൽക്കുമ്പോഴാണ് അവിടെ ഭാന്നുണ്ട്. ഹരേ കൃഷ്ണ. വയം നാം താവത് അത്രത്തോളം ഇഹ ഈ സ്ഥലത്ത് ആസ്മഹേ കാത്തു നിൽക്കും. അഥ ഇതിനുശേഷം കലേവരം ശരീരം യാവത് അതുവരെ അസൗ രാജാവ് വിഹായ ഉപേക്ഷിക്കുന്നു. ലോകം
പരമമായ അതിരജസ്കം ലൗകിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണ വിമുക്തനായി വിശോകം എല്ലാവിധ പരിദേവനങ്ങളിൽ ശോകങ്ങളിൽ നിന്നും പൂർണ്ണമുക്തനായി യാസിതി മടങ്ങിപ്പോകുന്നത് അയം ഈ ഭാഗവത ഭക്തൻ പ്രധാന ഉത്കൃഷ്ടം വർത്തനം വാർത്തം ഇസി ഭക്തി വേദാന്ത സംശയ പ്രവർത്തിച്ചു. ഭഗവാന്റെ ഉത്കൃഷ്ട ഭക്തനായ പരീക്ഷിത് മഹാരാജാവ് എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പരിദേവനങ്ങളിൽ നിന്നും പൂർണ്ണമുക്തനായി പരമലോകത്തേക്ക് മടങ്ങുന്നത് വരെ ഞങ്ങൾ എല്ലാവരും ഇവിടെ കാത്തു നിൽക്കും. അപ്പൊ ഇവിടെ കോണ്ടെക്സ്റ്റ് എന്താണ്? പരീക്ഷിത് മഹാരാജാവിന് ബ്രാഹ്മണകുമാരന്റെ ശാപം ലഭിച്ചതിന് ശേഷം തിരിച്ചറിവുണ്ടാവാണ് അല്ലെ. അതായത് കൊട്ടാരത്തിൽ തിരിച്ചെത്തിയപ്പോ അദ്ദേഹത്തിന് തന്നെ മനപ്രയാസം ഉണ്ടാവാണ്. ഞാനൊരു വലിയൊരു ബ്രാഹ്മണനെയാണ് നിന്ദിച്ചത്. ഭഗവാനാണെങ്കിൽ ഗോബ്രാഹ്മണ ഹിതാച അല്ലെ, ബ്രാഹ്മണന്മാരെ സംരക്ഷിക്കുന്ന ആളാണ് ഭഗവാൻ. അത്തരത്തിലുള്ള ഭഗവാനെ നിന്ദിക്കുന്നതിന് തുല്യമാണ് ഞാനൊരു ഭക്തനെ അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണനെ നിന്ദിച്ചത്. ഇത് വളരെ തെറ്റായി പോയി. എനിക്ക് മാത്രം ആ ശിക്ഷ അനുഭവിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പരീക്ഷിത് മഹാരാജാവ് ഇരിക്കുന്നത്. അപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ശൃംഗി ശപിച്ചിട്ടുണ്ട്. അപ്പൊ അത് വളരെ നന്നായി എന്ന് ആര് കരുതി? പരീക്ഷിത് മഹാരാജാവ് കരുതി അല്ലെ. ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ അങ്ങനെ കരുതാൻ സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം തിരിച്ച് ശമീക മഹർഷിയുടെ അടുത്ത് പോയി ഒരു മാപ്പ് ചോദിക്കാൻ തയ്യാറായില്ല. എന്തുകൊണ്ടാണ്? ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കാൻ പരീക്ഷിത് മഹാരാജാവ് തയ്യാറാവാതിരുന്നത്? ആ തെറ്റിന് തനിക്ക് മരണശിക്ഷ വിധിച്ചതിൽ ആർക്ക് വിഷമം ഉണ്ടാവുമെന്നറിയാം? ശമീക മഹർഷിക്ക് വിഷമം ഉണ്ടാവുമെന്നറിയാം. അപ്പൊ അദ്ദേഹത്തെ വിഷമിപ്പിക്കുന്നതിന് തുല്യ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി മാപ്പും പറഞ്ഞു. ഈ തന്ന ശാപം തിരിച്ചെടുക്കാനും പറ്റില്ല. അപ്പൊ അദ്ദേഹത്തിന് മനപ്രയാസം ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഉണ്ടാവരുതെന്ന് കരുതി പരീക്ഷിത് മഹാരാജാവ് അതിന് ചെയ്യാൻ മുതിർന്നില്ല. പകരം എന്ത് ചെയ്തു? ഗംഗാതീരത്ത്, ഇവിടെ പറയുന്നു ഗംഗാതീരത്ത് എന്ന് പറഞ്ഞാലും യമുനയുടെ തീരത്താണ് പരീക്ഷിത് മഹാരാജാവ് ഇരുന്നതെന്നും പറയുന്നു അല്ലെ. അപ്പൊ അവിടെ പോയി മരണം വരെയും ഉപവസിക്കാൻ തയ്യാറായിക്കൊണ്ട് അദ്ദേഹം അവിടെ ഇരുന്നപ്പോ അവിടെ ആരെത്തിപ്പെടുകയാണ്? ശുകദേവ ബ്രഹ്മർഷി എത്തിപ്പെടുകയാണ് അല്ലെ. ശുകദേവ ബ്രഹ്മർഷി മാത്രമല്ല, നമ്മൾ നേരത്തെയുള്ള ശ്ലോകങ്ങളില് അതിച്ച് എടുത്തിട്ടുണ്ടാവും. അപ്പോ വ്യക്തമായിട്ട് മനസ്സിലാക്കി തരുന്നുണ്ട്. പ്രിയ ആചാര്യന്മാര്, ഋഷിവര്യന്മാരും അതുപോലെ ഉന്നത ശ്രേണിയിൽ വരുന്ന രാജാക്കന്മാരും ഒക്കെ അവിടെ സന്നിഹിതരായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള രാജാക്കന്മാരാണ് ഇവിടെ പറയുന്നത്. അവരാണ് ഇവിടെ പറയുന്നത്. അതായത് ഭഗവാന്റെ ഉത്കൃഷ്ട ഭക്തനായ പരീക്ഷിത് മഹാരാജാവ് എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പരിദേവനങ്ങളിൽ നിന്നും പൂർണ്ണമുക്തനായി പരമലോകത്തേക്ക് മടങ്ങുന്നത് വരെ ഞങ്ങൾ എല്ലാവരും ഇവിടെ കാത്തു നിൽക്കും. ഇപ്പോ 7 ദിവസം കഴിഞ്ഞാൽ തക്ഷകൻ ദംശിച്ച് മരണപ്പെടും പരീക്ഷിത് മഹാരാജാവ് അല്ലെ. ആ സമയം വരെയും നമ്മൾ ഇവിടെ കാത്തു നിൽക്കും. എല്ലാ ആചാര്യന്മാരും കാത്തു നിൽക്കും. മരണത്തെ പരീക്ഷിത് മഹാരാജാവ് ധീരനായിട്ട് സ്വീകരിക്കുന്നത് കാണാൻ എല്ലാവരും ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോ ഭയത്തോടു കൂടിയല്ല പരീക്ഷിത് മഹാരാജാവ് മരണത്തെ ഫേസ് ചെയ്യുന്നത്, വളരെ ലാഘവത്തോടു കൂടിയാണ്. ഭഗവാന്റെ അനുഗ്രഹമായിട്ട് അല്ലെ. നേരത്തെയുള്ള ശ്ലോകത്തിൽ പറയാണ് ആ ശാപം എനിക്ക് ശരിക്കും അനുഗ്രഹമായി എന്ന് പറയുന്നു അല്ലെ. എന്നിട്ട് മകന് രാജ്യഭാരം കൂടെ ഏൽപ്പിച്ചു കൊടുത്ത് എങ്ങനെയാണോ യുധിഷ്ഠിരൻ പരീക്ഷിത് മഹാരാജാവിനെ രാജ്യഭാരം ഏൽപ്പിച്ചത്, അതുപോലെ മകന് രാജ്യഭാരം കൂടെ ഏൽപ്പിച്ചിട്ടാണ് പരീക്ഷിത് മഹാരാജാവ് വരുന്നത്. വർത്തമേസി ഭക്തി വേദാന്ത സംശ്ല പ്രവർത്തിച്ചേ ആകാശത്തിലെ മേഘങ്ങളോട് താരതമ്യപ്പെടുത്താവുന്ന ഭൗതിക സൃഷ്ടിയുടെ പരിധിക്കപ്പുറത്ത് പരവ്യോമം അഥവാ വൈകുണ്ഠ ലോകങ്ങളാൽ സമ്പൂർണമായ ആത്മീയ ആകാശമുണ്ട്. അവുണ്ണമുള്ള വൈകുണ്ഠ ലോകങ്ങൾ പുരുഷോത്തമ ലോകം, അച്യുത ലോകം, ത്രിവിക്രമ ലോകം, ഋഷികേശ ലോകം, കേശവ ലോകം, അനിരുദ്ധ ലോകം, മാധവ ലോകം, പ്രദ്യുമ്ന ലോകം, സംഘർഷണ ലോകം, ശ്രീധര ലോകം, വാസുദേവ ലോകം, അയോധ്യ ലോകം, ദ്വാരകാ ലോകം എന്നിങ്ങനെ വ്യത്യസ്തമായും അറിയപ്പെടുന്നു. അപ്പോ ഓരോ രൂപത്തിലുള്ള ഭഗവാനും ഓരോ ആത്മീയമായ വൈകുണ്ഠ ലോകങ്ങളുണ്ട്. മാത്രവുമല്ല പരമ ദിവ്യോത്തമ പുരുഷൻ മേലധികാരിയായിരിക്കുന്ന മറ്റനേകം ലക്ഷക്കണക്കിന് ആത്മീയ ലോകങ്ങളിലും അവിടെയുള്ള സർവ്വജീവസത്തുക്കളും ആത്മീയ ശരീരങ്ങളോട് കൂടിയ മുക്താത്മാക്കളും ഭഗവാനോളം നന്മയുള്ളവരും ശ്രേഷ്ഠരുമാകുന്നു. അപ്പോ അവിടെയൊക്കെ ആത്മീയരായിട്ടുള്ള മുക്താത്മാക്കളായിട്ടുള്ള ആളുകളും ഉണ്ട് അല്ലെ. ഒരുപാട് വൈകുണ്ഠ ലോകങ്ങളുണ്ട്. ഭഗവാൻ തന്നെ മേലധികാരിയായിട്ടിരിക്കുന്ന ഒരുപാട് വൈകുണ്ഠ ലോകങ്ങളുണ്ട്. അവിടെയൊക്കെ മുക്താത്മാക്കളുണ്ട്. ഈ കാര്യം ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും ആ ശ്ലോകം? ദ്വാവിമോ പുരുഷോ ലോകേ ക്ഷരാക്ഷര ഏവച. ആ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഈ അക്ഷര എന്ന് പറയുന്നത് എവിടെയാണ്? ഈ ഭൗതിക ലോകത്തിലുള്ള ആളുകളെ മുഴുവൻ ക്ഷര എന്ന കാറ്റഗറിയിലാണ് വരുന്നത്. അതായത് തെറ്റ് പറ്റുന്നവരാണ്. പക്ഷെ ആധ്യാത്മിക ലോകത്തുള്ള മുക്താത്മാക്കളാണ് ആര്? അക്ഷര എന്ന് പറയുന്നത് അല്ലെ. പിന്നെ ഭഗവാനും ഉണ്ട് അല്ലെ. അവ്യയനായി ഞാനും അവിടെ ഉണ്ടെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പൊ അവിടെയുള്ള ആളുകളൊക്കെ, അവിടെയും ആളുകളുണ്ട്, അവരൊക്കെ മുക്താത്മാക്കളാണ്. അവർക്ക് എന്തില്ല? ഭൗതികമായ മാലിന്യങ്ങളില്ല. അവിടെ ഉള്ളതെല്ലാം ആത്മീയമാണ്. ആകയാൽ അവിടെ വസ്തുനിഷ്ഠമായി അനുതപിക്കേണ്ടതായി യാതൊന്നുമില്ല.
ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നിവയില്ലാത്ത അതീന്ദ്രിയമായ പരമാനന്ദത്തിൽ സമ്പൂർണമാണ് അവിടം. മുകളിൽ പ്രസ്താവിച്ച അഖില വൈകുണ്ഠ ലോകങ്ങൾക്കും മധ്യേ ശ്രീകൃഷ്ണ ഭഗവാന്റെയും അദ്ദേഹത്തിന്റെ വിശിഷ്ട സഹചരന്മാരുടെയും ധാമമായ ഗോലോക വൃന്ദാവനം എന്നറിയപ്പെടുന്ന ഒരു പരമലോകമുണ്ട്. പരികൽപ്പിതമായ ഈ വിശിഷ്ട ലോകം പ്രാപ്തമാക്കാനാണ് പരീക്ഷിത് മഹാരാജാവ് തീരുമാനിച്ചത്. അപ്പൊ വെറുതെ അല്ല അവരെല്ലാവരും പറഞ്ഞത്. അതായത് പരീക്ഷിത് മഹാരാജാവ് അവിടെ ശരീരം ഉപേക്ഷിക്കുന്നത് വരെ ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നു പറഞ്ഞത് വെറുതെ അല്ല. നമ്മളിപ്പോ ഒരാള് ഉത്കൃഷ്ടമായ ഒരു ജോലി കിട്ടിയിട്ട് അല്ലെങ്കിൽ ഒരാൾ ഗൾഫിൽ പോകുന്നു, എല്ലാവരും എന്താണ് സന്തോഷത്തോടെ യാത്രയാക്കും അല്ലെ. അതുപോലെ പരീക്ഷിത് മഹാരാജാവ് ഉന്നതമായ ലോകത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് ശരീരം ഉപേക്ഷിച്ചാലും പരീക്ഷിത് മഹാരാജാവിന് നാശമല്ല, ഉയർച്ചയാണ് ഉണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അതൊക്കെ മനസ്സിലാക്കാൻ കഴിവുള്ള ആധ്യാത്മികമായ ഉന്നതിയുള്ള ആളുകളാണ് അവിടെ കൂടിയിരിക്കുന്നതും അല്ലെ. എല്ലാവരും ഋഷിമാരും ഉയർന്ന ശ്രേണിയിൽപ്പെട്ട രാജാക്കന്മാരും ഒക്കെ അവിടെ കൂടിയിരിക്കുന്നവരൊക്കെയും എന്താണ് ആധ്യാത്മികമായിട്ട് പുരോഗതി ഉള്ള ആളുകളാണ്. അപ്പൊ അവർക്കറിയാം അവിടെ എന്താണ് വൈകുണ്ഠധാമമുണ്ട്. ആ വൈകുണ്ഠധാമത്തിലേക്ക് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നുള്ളൂ. പരീക്ഷിത് മഹാരാജാവ് അദ്ദേഹത്തിന് ഒരിക്കലും ഒരു നാശവും ഒരു നഷ്ടവും സംഭവിക്കുന്നില്ല എന്ന് നന്നായി അറിയാവുന്നവരാണ് അവരൊക്കെ. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് ഇവിടുന്ന് പോകുന്നത് വരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകും. അപ്പോ പരീക്ഷിത് മഹാരാജ് ഗോലോക വൃന്ദാവനം എന്നറിയപ്പെടുന്ന ലോകത്തിലേക്ക് പോകാനാണ് തീരുമാനിച്ചതെന്ന് ഇവിടെ ശിലപ്രഭാതിൽ പറയുന്നു. അവിടെ സമ്മേളിച്ചിരുന്ന എല്ലാ മഹർഷിമാർക്കും ഇത് മുൻകൂട്ടി ദർശിക്കുവാൻ കഴിഞ്ഞു. അവരെല്ലാവരും പരീക്ഷിത് മഹാരാജാവിന്റെ ഈ മഹാവിയോഗത്തെ കുറിച്ച് അന്യോന്യം അഭിപ്രായം ആരായുകയും കൂടി ആലോചിക്കുകയും ചെയ്തു. ഭഗവാന്റെ പരമാർത്ഥം ഭഗവാന്റെ അത്തരമൊരു മഹാഭക്തനെ ഇനിമേൽ ദർശിക്കുവാൻ കഴിയുകയില്ലെന്ന പരമാർത്ഥം ഗ്രഹിക്കുകയാൽ അദ്ദേഹത്തെ അവസാന നിമിഷം വരെ ദർശിക്കുവാൻ അവർ ആഗ്രഹിച്ചു. ഒരു മഹാഭഗവത് ഭക്തൻ ഇഹലോകവാസം വെടിയുമ്പോൾ വിലപിക്കേണ്ട യാതൊരു കാര്യവുമില്ല. എന്തെന്നാൽ ഭഗവത് ധാമത്തിലേക്ക് പ്രവേശിക്കുക എന്നത് ഭക്തന് വിധിവിഹിതമായിട്ടുള്ളതാകുന്നു. എന്നാൽ വിശേഷിച്ചും വ്യസനകരമായ അവസ്ഥ എന്തെന്നാൽ അവണ്ണം ഒരു മഹാഭക്തൻ നമ്മുടെ ദൃഷ്ടിപഥത്തിൽ നിന്നും അപ്രത്യക്ഷനാകുന്നു. അഥവാ അവണ്ണം ഒരു ഭഗവത് ഭക്തനെ ദർശിക്കുമ്പോൾ ഉണ്ടാകുന്ന നയനാനന്ദകരമായ സായുജ്യം നമുക്ക് നഷ്ടപ്പെടുന്നു. ആകയാൽ ഖേദിക്കാൻ ആത്മാർത്ഥമായൊരു കാരണമുണ്ട്. ഭഗവത് ദർശനം പോലെ മഹാഭക്തന്മാരുടെ ദർശനവും ഭൗതികമായ നമ്മുടെ നഗ്ന നേത്രങ്ങൾക്ക് അപൂർവമാണ്. ആകയാൽ പരീക്ഷിത് മഹാരാജാവിന്റെ അന്ത്യനിമിഷം വരെ അവിടെ പാർക്കാൻ ഋഷിശ്രേഷ്ഠർ ഉചിതമായി തീരുമാനിച്ചു. ഇവിടെ പറയുന്നത് ഭഗവാന്റെ ഭക്തന്മാര് ശരീരം ഉപേക്ഷിക്കുമ്പോൾ കരയേണ്ടതിന്റെ ആവശ്യമില്ല, വ്യസനിക്കേണ്ടതിന്റെ ആവശ്യമില്ല. കാരണം എന്തുകൊണ്ടാണ്? അവർ തീർച്ചയായിട്ടും ഭഗവാന്റെ ധാമത്തിലേക്കാണ് തിരിച്ചു പോകുന്നത് അല്ലെ. അവർക്ക് ശാശ്വതമായിട്ടുള്ള ഒരു ശരീരമാണ് ലഭിക്കുക. ശരീരം ഇല്ലാത്തൊരവസ്ഥ അവർക്ക് വരുന്നില്ല. അവർക്ക് ഒന്നും ചെയ്യേണ്ടാത്ത അവസ്ഥയില്ല അല്ലെ. ഒരു സുഖങ്ങളും ഇല്ലാത്തൊരു ലോകത്തിലേക്കല്ല, ഒന്നും കിട്ടാത്തൊരു ലോകത്തിലേക്കല്ല അവർ പോകുന്നത്. കൽപ്പവൃക്ഷമാണ് അവിടെ ഉള്ളത്. ചിന്താമണി കൽപ്പവൃക്ഷ അല്ലെ. ചിന്താമണി ധാമത്തിലേക്ക്, കൽപ്പവൃക്ഷം ഉള്ള ധാമത്തിലേക്ക്. അവിടെ നമുക്ക് ഇവിടെയാണ് നമ്മൾ വിചാരിക്കും നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാനും ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാനും ഒക്കെയുള്ള ഒരു സ്വാതന്ത്ര്യം ഇവിടെയാണെന്ന് നമ്മൾ തെറ്റായി ധരിക്കുകയാണ്. ശരിക്കും ഇവിടത്തേക്കാൾ എന്താണ് ചോയ്സ് ആണ് അവിടെ ഉള്ളത്. പക്ഷെ അവിടെ എന്തില്ല, കഷ്ടപ്പാടൊന്നുമില്ല അല്ലെ. ഒരു ചക്ക കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയൊരു ചക്കയുടെ എന്താണ് ആ ഹാർഡ് പോർഷനൊക്കെ കളഞ്ഞു വേണം കഴിക്കാൻ അല്ലെ. പക്ഷെ ഭഗവാന്റെ ധാമത്തിൽ എന്താണ് ചിന്താമണി ധാമം. അവിടെ എന്താണ് കൽപ്പവൃക്ഷമാണുള്ളത്. നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നോ അത് അതേപോലെ നമുക്ക് കിട്ടും. ഇപ്പൊ മാമ്പഴം കഴിക്കാനാണ് ആഗ്രഹിക്കുന്നത്, പൾപ്പ് മാത്രമുള്ള മാങ്ങയാണ് നമുക്ക് കിട്ടുക. അതിനകത്ത് തൊലി ഉണ്ടാവില്ല, അതിൻ്റെ അകത്ത് വിത്തിന്റെ ആവശ്യമില്ല അല്ലെ. അവിടെ എന്താവശ്യമില്ല, വിത്ത് ആവശ്യമില്ല. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും തരുന്ന വൃക്ഷങ്ങളാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് വിത്തിന്റെ ആവശ്യമില്ല. അപ്പൊ ഒരു കഷ്ടപ്പാടും ഇല്ലാതെ നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ സുഖ സൗകര്യങ്ങളോട് കൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ എന്ത് വേണം, നമ്മൾ ഇവിടുത്തെ സുഖം ഉപേക്ഷിക്കാൻ തയ്യാറാവണം. ഇവിടുത്തെ സന്തോഷങ്ങൾ നമ്മൾ ഉപേക്ഷിക്കാൻ തയ്യാറാവണം. ഇന്ദ്രിയ സുഖങ്ങളെ നമ്മൾ ഉപേക്ഷിക്കാൻ തയ്യാറാവണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ ഭക്തിയിൽ നിവിഷ്ടരാവാനും ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനും സാധിക്കുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ആ ധാമത്തിലേക്ക് ഭക്തന്മാര് ഷിഫ്റ്റ് ചെയ്യപ്പെടുമ്പോ അല്ലെങ്കിൽ ഭക്തന്മാർ തിരിച്ചു പോകുമ്പോ ആർക്കും വ്യസനം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു വിഷമം ഉണ്ടാവാനുള്ള കാരണം കൂടെ അവിടെ ഉണ്ട്. എന്താണ്? നമ്മൾ ഇവിടെയാണുള്ളത് അല്ലെ. നമ്മുടെ കണ്ണുകൾക്ക് ദൃഷ്ടിപഥം, നമ്മുടെ ദൃഷ്ടിക്ക് മുന്നിൽ ആരുണ്ടാവില്ല? ഇത്തരത്തിലുള്ള ഭഗവാന്റെ ഭക്തന്മാരെ ഉണ്ടാവില്ല. അപ്പൊ ഈ ഭക്തന്മാര് നമ്മുടെ ദൃഷ്ടിയുടെ മുന്നിൽ വരുമ്പോ എന്താണ് അതിന്റെ ഗുണം? എന്താണ്? നമ്മൾ അവരുടെ ഐ കോണ്ടാക്റ്റിൽ വരുമ്പോ തന്നെയും വരുന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെയും നമുക്കും തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനുള്ള പരിശുദ്ധി നമ്മളും നേടും എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ നമ്മൾ വെറുതെ ഒരു നിമിഷം നേരത്തേക്ക് കണ്ടാൽ മതി. അത്രയും സമയം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതെയാക്കാൻ സാധിക്കും. അപ്പൊ അതിനുള്ള ഒരു സാഹചര്യം നമുക്ക് ഇല്ലാതെയായി പോകും. അവര്
നമ്മുടെ ദൃഷ്ടിപഥത്തിന് ഇല്ലാതെയാകുമ്പോ എന്നാണ് പറയുന്നത്. അത്രമാത്രമാണ് അവർക്ക് സങ്കടപ്പെടേണ്ട കാര്യമുള്ളത്. അപ്പോ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ദർശനം കിട്ടാവുന്ന അത്രയും മാക്സിമം അതിനെ ഉപയോഗപ്പെടുത്തുക എന്നാണ് അവിടെയുള്ള എല്ലാവരും മനസ്സിലാക്കിയിട്ട് അവര് ഇവിടെ നിന്ന് ശരീരം ഉപേക്ഷിക്കുന്നത് വരെ ഞങ്ങൾ ഇവിടെ കൂടെ ഉണ്ടാവും എന്ന് അവർ തീരുമാനിച്ചത് എന്ന് പറയുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ ആശ്രിത്യ തദ്ദൃശിഗണ വചഃ പരീക്ഷിത് സമം മധുച്യൂത് ഗുരുവചാപ്യലീകം ഓഫാക്കേ അങ്ങനെ പുറത്തത് ആഭാഷതൈനാനവിനന്ദ്യയുക്താൻ പ്രമാണശ്ചരിതാനി വിഷ്ണോഃ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ വായിച്ചു തരുന്നതിന് മുമ്പ് എല്ലാരും ഒന്ന് വായിച്ചോളൂ. ഇതെന്തോ ഒരു പരിപാടിയാണ് എപ്പോഴും പറയും. ഇത് ശ്രമിച്ച ശേഷം ഋഷിഗണ ഹരേ കൃഷ്ണ. കുഴപ്പമില്ല വായിച്ചില്ല മാതാജി, ആരും വായിച്ചില്ല. ഒന്നുകൂടെ വായിക്കോ? വായിക്കണം. ഹരേ കൃഷ്ണ. ഞാൻ വെച്ച എല്ലാവരും വായിച്ചിട്ടില്ല. ഋഷിഗണ പരീക്ഷയിൽ സമം മധുച്യുത്ഗുരുചാവ്യലീകം ആകാശതൈനാനഭിനന്ദ്യയുക്താൻ ശുശ്രൂഷമാണശ്ചരിതാനി വിഷ്ണോഃ. ഇത് ശ്രമിച്ച ശേഷം ഋഷിഗണങ്ങൾ വചഃ സംസാരിച്ചത് പരീക്ഷിത് മഹാരാജാവ് നിഷ്പക്ഷമായി മധുച്യുത് ശ്രവണമധുരം ഗുരുവായ അവ്യലീകം പരിപൂർണ സത്യം അഭാഷത പറഞ്ഞു. ഏനാൽ അവരെല്ലാവരും അഭിനന്ദിച്ചു. യുക്തമായി അവതരിപ്പിച്ചു. ശുശ്രൂഷമാനഃ ശ്രവിക്കാൻ വ്യഗ്രത പൂണ്ട് ചരിതാനി ലീലകളെ സംബന്ധിച്ച് വിഷ്ണോഹോ പരമധികോത്തമ പുരുഷൻ വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭാത് ഉത്കൃഷ്ട ഋഷിമാർ പ്രസ്താവിച്ചതെല്ലാം ശ്രവണമധുരമായതും അർത്ഥസമ്പൂർണവും ഉചിതമായ രീതിയിൽ അവതരിപ്പിച്ച പരിപൂർണ സത്യങ്ങളുമായിരുന്നു. ആകയാൽ അവയെല്ലാം ശ്രദ്ധയോടെ ശ്രവിച്ച ശേഷം പരീക്ഷിത് മഹാരാജാവ് ഋഷിശ്രേഷ്ഠരെ അഭിനന്ദിക്കുകയും പരമപുരുഷന്റെ ലീലകളെ കുറിച്ച് ശ്രവിക്കാനുള്ള അദ്ദേഹത്തിന്റെ ഉത്കടമായ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. അപ്പോ അവിടെ സുഖദേവ ബ്രഹ്മർഷി വന്നിട്ടുണ്ട്. അപ്പോ ഋഷിമാരൊക്കെ പല കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞു അല്ലെ. അതുപോലെ അവരൊക്കെ പറയുന്നതൊക്കെയും ശ്രവണ മധുരമായിരുന്നു, അർത്ഥസമ്പൂർണമായിരുന്നു. അങ്ങനെ അവരൊക്കെ അവതരിപ്പിച്ച കാര്യങ്ങളൊക്കെ ശ്രവിച്ച ശേഷം അവരെയൊക്കെ അഭിനന്ദിക്കുകയും, അതായത് ഋഷിശ്രേഷ്ഠരെയൊക്കെ മഹാരാജാവ് പരീക്ഷിച്ച് അഭിനന്ദിക്കുകയും ഭഗവാന്റെ ലീലകളെ കുറിച്ച് കേൾക്കാനുള്ള തന്റെ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ സമാഗതാ സർവത ഏവ സർവേ വിഹിതായതാ മൂർത്തിധരാസ്ത്രിപൃഷ്ഠേ ദേഹാധനാമുത്തനാർത്ഥ ഹൃദേ പരാനുഗ്രഹമാത്മശീലം. ഓം നമോ ഭഗവതേ വാസുദേവായ സമാഗതാ സർവത ഏവ സർവേ വേദായതാ മൂർത്തിധരാസ്തി പൃഷ്ഠേ സ്നേഹാധനാമുത്ര ചകർഷണാർത്ഥ പരാനുഗ്രഹമാത്മശീലം. സമാഗതാഹ ഒത്തുചേർന്നു, സർവതഃ നാനാദിക്കുകളിൽ നിന്നും, ഏവ തീർച്ചയായും, സർവേ നിങ്ങൾ എല്ലാവരും, വേദാഹ പരമജ്ഞാനം, യഥാ പോലെ, മൂർത്തിധരാഹ രൂപം പൂട്ട, ത്രിപൃഷ്ഠേ ബ്രഹ്മലോകത്ത് ത്രിലോകങ്ങൾക്ക് ഉപരിയായി സ്ഥിതി ചെയ്യുന്ന, അല്ല ഇഹ ഈ ലോകത്ത്, അഥ അനന്തരം,
അല്ലെങ്കിൽ അമുത്ര അന്യലോകത്ത് കർശന മറ്റെന്തോ അർത്ഥ താത്പര്യം ഹൃദയ രക്ഷിക്കുകയും പ്രതിഷേധിക്കുകയും മറ്റുള്ളവരെ അനുഗ്രഹം നന്മ ചെയ്യുക ആത്മശീലം നൈസർഗിക ഗുണം വർത്തനം ഭാവം രാജാവ് പറഞ്ഞു, അല്ലയോ ഋഷിശ്രേഷ്ഠരെ, പ്രപഞ്ചത്തിന്റെ നാനാഭാഗത്തു നിന്നും നിങ്ങൾ എല്ലാവരും കരുണാപൂർവം ഇവിടെ സന്നിഹിതരായിരിക്കുന്നു. ത്രിലോകങ്ങൾക്കും ഉപരിയായ സത്യലോകത്ത് വസിക്കുന്ന പരമജ്ഞാനത്തിന്റെ മൂർത്തരൂപത്തോളം നന്മയുള്ളവരാണ് നിങ്ങൾ എല്ലാവരും. തത്ഫലമായി സ്വാഭാവികമായും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിൽ മനസംതൃപ്തി ഉള്ളവരും മറ്റുള്ളവരുടെ ആശീർവാദങ്ങൾ പ്രതീക്ഷിക്കാത്ത നൈസർഗിക ഗുണങ്ങളോട് കൂടിയവരുമായ നിങ്ങൾക്ക് ഈ ജന്മത്തിലോ അടുത്ത ജന്മത്തിലോ യാതൊരു താല്പര്യവുമില്ല അഥവാ പ്രതിഫലേച്ഛയുമില്ല. ഇവിടെ എന്താ പറയുന്നത്? പരീക്ഷിത് മഹാരാജാവ് ഋഷിശ്രേഷ്ഠരോട് പറയുകയാണ്, നിങ്ങൾ പ്രപഞ്ചത്തിന്റെ നാനാഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്, ഇവിടെ സന്നിഹിതരായിരിക്കുകയാണ് അല്ലെ. അപ്പോ അവിടെ വന്നിരിക്കുന്നവർ ആരും തന്നെ ഈ ഭൂമിയിൽ മാത്രം ഇരിക്കുന്നവരല്ല അല്ലെ, ഉന്നത ലോകങ്ങളിലുള്ളവരും കൂടെ അവിടെ സന്നിഹിതരായിട്ടുണ്ട്. അപ്പോ ത്രിലോകങ്ങൾക്കും ഉപരിയായ സത്യലോകത്ത് വസിക്കുന്ന പരമജ്ഞാനത്തിന്റെ മൂർത്തരൂപത്തോളം നന്മയുള്ളവരാണ് നിങ്ങൾ എല്ലാവരും. അപ്പോ അതായത് ബ്രഹ്മാവിനോളം തന്നെ നന്മയുള്ളവരാണ് നിങ്ങൾ എല്ലാവരും. തൽഫലമായി സ്വാഭാവികമായും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിൽ മനസംതൃപ്തി ഉള്ളവരും മറ്റുള്ളവരുടെ ആശീർവാദങ്ങൾ പ്രതീക്ഷിക്കാത്ത നൈസർഗിക ഗുണങ്ങളോട് കൂടിയവരുമായ നിങ്ങൾക്ക് ഈ ജന്മത്തിലോ അടുത്ത ജന്മത്തിലോ യാതൊരു താല്പര്യവുമില്ല അഥവാ പ്രതിഫലേച്ഛയുമില്ല. അതായത് ഭൗതികമായ യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാത്തവരാണ് അവിടെ കൂടി വന്നിരിക്കുന്നത് എല്ലാവരും. ആവർത്തമേസി ഭക്തി വേദാന്ത സംശ്ലേ പ്രവർത്തിച്ചേ സമ്പത്ത്, ശക്തി, കീർത്തി, സൗന്ദര്യം, വിജ്ഞാനം, പരിത്യാഗം എന്നീ 6 വിധ വിഭൂതികൾ യഥാർത്ഥത്തിൽ പരമദിവ്യോത്തമ പുരുഷന്റെ വ്യത്യസ്തങ്ങളായ വിശേഷ ഗുണങ്ങളാണ്. പരമസത്ത അഥവാ പരമജീവാത്മാവിന്റെ അവിഭാജ്യ ഘടകങ്ങളായ ജീവസത്തകൾക്ക് ജീവാത്മാക്കൾക്ക് എല്ലാവിധ വിശേഷ ഗുണങ്ങളും ഭാഗികമായി ഏകദേശം 78% വരെ കാണപ്പെടുന്നു. ഭൗതിക ലോകത്ത് ഈ വിശേഷ ഗുണങ്ങളൊക്കെയും ഭഗവത് ഗുണങ്ങളുടെ 78% വരെയും സൂര്യൻ മേഘങ്ങളാൽ എന്ന പോലെ ഭൗതിക ശക്തിയാൽ ആവരണം ചെയ്തിരിക്കുന്നു. യഥാർത്ഥ തേജസ്സുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സൂര്യദേവന്റെ ആവരണ ശക്തി അഥവാ ദീപ്തി അത്യന്തം മങ്ങിയതാണ്, നിഷ്പ്രഭമാണ്. അതുപോലെ അത്തരം വിശേഷ ഗുണങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ജീവാത്മാവിന്റെ യഥാർത്ഥ നിറം ഏറെക്കുറെ ശൂന്യമായി തീരുന്നു. അപ്പോ നമ്മൾ എല്ലാവരും 78% അതായത് ഭഗവാനാണ് പരിപൂർണൻ അല്ലെ, 100% ഗുണങ്ങളുള്ള ഈ 6 അതായത് ഭഗവാൻ എന്ന് പറയുന്നത് 6 ഒന്നിച്ച് ചേർന്നിട്ടുള്ള പൂർണ്ണമായിട്ടിരിക്കുന്ന ആളെന്നാണ്. അപ്പൊ ഈ സമ്പത്ത്, ശക്തി, കീർത്തി, സൗന്ദര്യം, വിജ്ഞാനം, പരിത്യാഗം ഇങ്ങനെയുള്ള 6 വിഭൂതികളും 100% ഇരിക്കുന്നത് ഭഗവാന്റെ അടുത്താണ്. പക്ഷേ സാധാരണ ജീവസത്തകൾക്ക് 78% വരെയും കിട്ടും എന്നാണ് പറയുന്നത്. പക്ഷേ എന്താ പ്രശ്നം വരുന്നത്? നമ്മൾ ഭൗതിക ഗുണങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ആ ഒരു ക്വാളിറ്റി ഒന്നും പുറത്തേക്ക് വരുന്നില്ല. മേഘങ്ങളാൽ എന്ന പോലെ ഭൗതിക ശക്തിയാൽ ആവരണം ചെയ്ത് സൂര്യൻ മേഘങ്ങളാൽ എന്ന പോലെ ഭൗതിക ശക്തിയാൽ നമ്മളൊക്കെ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ പ്രകൃതിയിലെ ഗുണങ്ങളാൽ നമ്മൾ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് ആ ഗുണങ്ങളൊന്നും പുറത്തേക്ക് വരുന്നില്ല. അതുപോലെ അത്തരം വിശേഷ ഗുണങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ജീവാത്മാവിന്റെ യഥാർത്ഥ നിറം ഏറെക്കുറെ ശൂന്യമായി തീരുന്നു. അധമ ലോകങ്ങൾ, മധ്യമ ലോകങ്ങൾ, ഉന്നത ലോകങ്ങൾ എന്നിങ്ങനെ ത്രിവിധ ഗ്രഹസമൂഹങ്ങളുണ്ട്. ഭൂമിയിലെ മനുഷ്യർ മധ്യമ ലോകങ്ങളുടെ തുടക്കത്തിൽ സ്ഥിതി ചെയ്യുന്നവരും എന്നാൽ ബ്രഹ്മാവും അദ്ദേഹത്തിന്റെ സമകാലികരും ഉന്നത ലോകങ്ങളിൽ വസിക്കുന്നവരുമാകുന്നു. അപ്പൊ നമ്മള് ആ ഒരു മിഡിൽ പോർഷനിലാണ് അല്ലെ, 7 ലോകങ്ങള് മുകളിലോട്ടും 7 ലോകങ്ങൾ താഴോട്ടും, അങ്ങനെ 14 ലോകങ്ങളാണുള്ളത്. അതിൽ മിഡിലിൽ നിൽക്കുന്ന 7ാമത്തെ ലോകം, അതായത് താഴ്ന്ന മുകളിലേക്ക് 7ാമത്തെ ലോകമാണ് ഏത് വരുന്നത്? ഭൂമി വരുന്നത് അല്ലെ, എർത്ത് എന്ന് പറയുന്ന പ്ലാനറ്റ് വരുന്നത് അതിന്റെ ഏറ്റവും മിഡിൽ പോർഷനിലാണ്. അവിടെയാണ് നമ്മൾ എല്ലാവരും ഉള്ളത്. എന്നാൽ ബ്രഹ്മാവും അദ്ദേഹത്തിന്റെ സമകാലികരും ഉന്നത ലോകങ്ങളിൽ വസിക്കുന്നവരാകുന്നു എന്നാണ് പറയുന്നത്. അതായത് ബ്രഹ്മാവ് എവിടെയാണ്? സത്യലോകത്തിലാണ് അല്ലെ. ആ ഉന്നത ലോകങ്ങളിലെ അത്യുത്തമമായ ലോകം സത്യലോകമാണ്. വേദജ്ഞാനത്തിൽ പരിപൂർണ അഭിജ്ഞാനമുള്ളവരാകയാൽ സത്യലോകത്തിലെ നിവാസികളെല്ലാം തന്നെ ലൗകിക ശക്തിയുടെ ദുർജ്ഞേയമായ പടലങ്ങളുടെ ഗൂഢത നീക്കപ്പെട്ടവരാണ്. അപ്പൊ സത്യലോകത്തിലുള്ളവരെല്ലാവരും എന്താണ്? അവരാരും ഭൗതിക മാലിന്യങ്ങൾ ഉള്ളവരല്ല. അതൊക്കെ ഇല്ലാതെയായി ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള ആളുകളാണ് സത്യലോകത്തിലുള്ളത്. ആകയാൽ അവരെല്ലാം വേദരൂപം പൂണ്ടവരെന്ന് അറിയപ്പെടുന്നു. അത്തരം വ്യക്തികൾക്ക് ലൗകികവും അതീന്ദ്രിയവുമായ ജ്ഞാനത്തെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുള്ളതാകിയാൽ ലൗകികമോ അതീന്ദ്രിയമോ ആയ ലോകങ്ങളിൽ അവർക്ക് യാതൊരു താല്പര്യവുമില്ല. അപ്പൊ അവിടെയുള്ള ആളുകളൊക്കെയും എന്താണ്? അതീന്ദ്രിയരാണ്. അവർക്കൊന്നും എന്താണ് ഭൗതികമായ യാതൊരു മാലിന്യവും തീണ്ടിയിട്ടില്ലാത്ത ആളുകളാണ്. അതിനെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുള്ളവരാണ്. അതുകൊണ്ടാണ് അവരെ
വേദരൂപം പൂണ്ടവർ എന്ന് പറയുന്നത് എന്നിവിടെ പറയുന്നു. അവർക്ക് ലൗകികമായ യാതൊരു താല്പര്യവുമില്ല. ഭഗവത് ഭക്തർ അഭിലാഷങ്ങൾ, ഭൗതിക ആഗ്രഹങ്ങൾ ഇല്ലാത്തവരാണ്. ലൗകിക ലോകത്ത് അവർക്ക് സ്വായത്തമാക്കേണ്ടതായി യാതൊന്നുമില്ല. ആകയാൽ അതീന്ദ്രിയ ലോകത്തിൽ അവർ സ്വയം സമ്പൂർണരാണ്. പിന്നെ എന്തിനാണ് അവർ ഭൗതിക ലോകത്തിൽ ആഗതരായത്? ഭഗവത് ആജ്ഞാനുസാരണം പതിതാത്മാക്കളെ വിമോചിപ്പിക്കാനായി മിശിഹ അഥവാ രക്ഷകനായി അവർ വ്യത്യസ്ത ലോകങ്ങളിൽ അവതരിക്കുന്നു. വ്യത്യസ്ത ശീതോഷ്ണ അവസ്ഥയുടെ സ്വാധീന പ്രഭാവത്താൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജനങ്ങൾക്ക് നന്മ വരുത്താനായി അവർ ഭൗതിക ലോകത്ത്, ഭൂലോകത്ത് അവതരിക്കുന്നു. ലൗകിക ശക്തിയാൽ വ്യാമോഹിതരായി ഭൗതിക അസ്തിത്വത്തിൽ വേരുറച്ച അഥവാ ആസക്തരായ പതിതാത്മാക്കളെ പുനരുദ്ധരിക്കുകയും സംരക്ഷിക്കുകയും ഒഴികെ അവർ ഈ ഭൗതിക ലോകത്തിൽ ചെയ്യേണ്ടതായി യാതൊന്നുമില്ല. അപ്പോ ഇത്തരത്തിലുള്ള ആചാര്യന്മാർ നമ്മൾ കണ്ടു, സുഖദേവ ബ്രഹ്മർഷി, അതുപോലെ അവിടെ സന്നിഹിതരായിട്ടുള്ള ഒരുപാട് ആചാര്യന്മാരെ നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട് അല്ലെ. ഇത്രയും ഉന്നതരായിട്ടുള്ള അത്തരം ആളുകൾ എന്തിനാണ് ഈ ഭൗതിക ലോകത്തേക്ക് വരുന്നത്? അവരെ ഭൗതികമായ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടി അല്ല അവർ ഈ ലോകത്തിൽ വരുന്നത്. പിന്നെ എന്തിനാണ്? നമ്മളെ പോലെയുള്ള സാധാരണ ആളുകൾക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. നമ്മൾ ബദ്ധാത്മാക്കളാണ് അല്ലെ. നമ്മളെ പോലെയുള്ള ബദ്ധാത്മാക്കൾക്ക് ഭഗവാനെ കുറിച്ചുള്ള സത്യം പറഞ്ഞു തന്ന് നമ്മളെ കൂടെ ഭക്തന്മാരാക്കി നമ്മളെ കൂടെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ നിയോഗപ്രകാരം അവരിവിടെ വന്നിരിക്കുകയാണ് അല്ലെ. ഭഗവാനാണ് അവരെ പറഞ്ഞേക്കുന്നത് നമ്മളെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയാണ് അവരിവിടെ വന്നത് എന്നാണ് പറയുന്നത്. അതവിടെ പറയുന്നത് ഭഗവത് ആജ്ഞാനുസരണം പതിതാത്മാക്കളെ വിമോചിപ്പിക്കാനായി മിശിഹ അഥവാ രക്ഷകനായി അവർ വ്യത്യസ്ത ലോകങ്ങളിൽ അവതരിക്കുന്നു. അവര് ഇവിടെ മാത്രമല്ല, എല്ലാ ലോകങ്ങളിലും അവർ പോകും അല്ലെ. വ്യത്യസ്ത ശീതോഷ്ണ അവസ്ഥയുടെ സ്വാധീന പ്രഭാവത്താൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ലോകത്തിലെ ജനങ്ങൾക്ക് നന്മ വരുത്തുവാനായി അവർ ഭൂലോകത്ത് അവതരിക്കുന്നു. ലൗകിക ശക്തിയാൽ വ്യാമോഹിതരായി ഭൗതിക അസ്തിത്വത്തിൽ വേരുറച്ച അഥവാ ആസക്തരായ പതിതാത്മാക്കളെ, അപ്പൊ നമ്മൾ എന്താണ്, ഭൗതിക മാലിന്യം ഒരുപാട് ഉള്ള ആളുകളാണ് അല്ലെ. അങ്ങനെയുള്ള ആളുകളെ മോചിപ്പിക്കാനായിട്ട് പതിതാത്മാക്കളെ പുനരുദ്ധരിക്കുകയും രക്ഷിക്കുകയും ഒഴികെ അവർ ഈ ഭൗതിക ലോകത്തിൽ ചെയ്യേണ്ടതായിട്ട് യാതൊന്നുമില്ല. അവർക്ക് വേറൊന്നും ഈ ലോകത്ത് ചെയ്യാനില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം ഒന്ന് ചൊല്ലാൻ. നമോ ഭഗവതേ വാസുദേവായ തതശ്ച വപൃച്ഛമിമം വിപൃച്ഛേ വിശ്രുഭ്യ വിപ്രാ ഇതി കൃത്യതായാം സർവാത്മനാ മ്രിയമാണൈശ്ച കൃത്യം ശുദ്ധം ച തത്രാമൃതൃഷതാഭിയുക്താഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തതശ്ച വപൃച്ഛമിമം വിപൃച്ഛേ വിപ്രാ ഇതി കൃത്യതായാം സർവാത്മനാ മ്രിയമാണൈശ്ച കൃത്യം ശുദ്ധം ച തത്രാമൃതൃഷതാഭിയുക്താഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യോ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദ ജയ ഗുരു മഹാരാജ് की जय. नित्यानंद हरि हरि बोल. हरे कृष्णा. हरे कृष्ण.